ഓപ്പറേഷൻ ഫ്ലഡ് ആണ്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്നത്. ഇത് പക്ഷേ ഒരു കേരള ലെവലിലെന്ന് പറയാൻ പറ്റില്ല. ഒരു കുറച്ചുകൂടി നാഷണൽ ലെവലിൽ നടന്ന ഒരു പ്രോഗ്രാമാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇനിഷിയേറ്റ് ചെയ്തത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ്. ഓപ്പറേഷൻ ഫ്ലഡ് വാസ് ഇനിഷിയേറ്റഡ് ബൈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ. ഇതിന് മറ്റൊരു പേരുണ്ട്, നോൺ ആസ് വൈറ്റ് റെവല്യൂഷൻ. ഈ വൈറ്റ് റെവല്യൂഷൻ എന്ന് പേര് വരാൻ റീസൺ, നമ്മൾ ഗ്രീൻ റെവല്യൂഷൻ എന്നിട്ട് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഹ്യൂജ് സക്സസ് ഇന്ത്യയിൽ കണ്ടു കഴിഞ്ഞു. അപ്പൊ അതിനുശേഷമാണ് ഈ വൈറ്റ് റെവല്യൂഷൻ ഇങ്ങനെ കൊണ്ടുവരാൻ ഇടയായത്. ഓക്കെ. ഈ ഗ്രീൻ റവല്യൂഷൻ എന്ന് പറയുന്നത് ആക്ച്വലി വീറ്റും റൈസിന്റെയും കൂടുതൽ, അതായത് ഗോതമ്പും അരിയും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്ത് അതിന്റെ ഒരു സക്സസ് ഉണ്ടായപ്പോഴാണ് നമ്മൾ അതിനെ ഒരു ഗ്രീൻ റവല്യൂഷൻ എന്ന് പറയുന്നത്. അത് അഗ്രികൾച്ചറൽ ലെവലിലേക്ക് നമുക്ക് വലിയ ലെവലിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി ഗോതമ്പും അരിയും ഒക്കെ. അപ്പൊ അതിനെ നമ്മൾ ഗ്രീൻ റവല്യൂഷൻ എന്ന് വിളിച്ചു. അപ്പൊ അതിനുശേഷമാണ് ഈ ഓപ്പറേഷൻ ഫ്ലഡ് വരുന്നത്. അത് നമ്മുടെ പാലിന്റെ മിൽക്ക് പ്രൊഡക്ഷനെ വെച്ചിട്ടായിരുന്നു. അപ്പൊ അത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പേര്, വൈറ്റ് റെവല്യൂഷൻ എന്നൊരു പേര് വന്നത്. ഈ വൈറ്റ് റെവല്യൂഷൻസ് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അത് എന്തിനു വേണ്ടിയിട്ടാ, ഇൻ വേൾഡിൽ തന്നെ ഒരു ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് മിൽക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മുടെ ഈ ഒരു ഓപ്പറേഷൻ ഫ്ലഡ് കൊണ്ടുവന്നത്. ഈ ഓപ്പറേഷൻ ഫ്ലഡിന്റെ മറ്റൊരു പേരെന്ന് വൈറ്റ് റെവല്യൂഷൻ പറയുന്നതിനേക്കാളും നല്ലത് ഓപ്പറേഷൻ ഫ്ലഡ് കാരണമാണ് വൈറ്റ് റെവല്യൂഷനിലേക്കൊരു വഴിത്തിരിവുണ്ടായത്. അതായത് ഇറ്റ് ക്രിയേറ്റഡ് എ നാഷണൽ മിൽക്ക് ഗ്രിഡ് ലിങ്കിങ് പ്രൊഡ്യൂസേഴ്സ് ത്രൂഔട്ട് ഇന്ത്യ ടു കൺസ്യൂമേഴ്സ് ഇൻ ഓവർ 700 ടൗൺസ് ആൻഡ് സിറ്റീസ് ആൻഡ് റെഡ്യൂസിങ് സീസൺ ആൻഡ് റീജിയണൽ പ്രൈസ് വേരിയേഷൻസ് വൈൽ എൻഷുറിങ്. അപ്പോൾ ഈ ഓപ്പറേഷൻ ഫ്ലഡ് വന്നതോടുകൂടി ഇന്ത്യയിൽ ഒരു നാഷണൽ മിൽക്ക് ഗ്രിഡ്, ഇപ്പൊ നിങ്ങൾക്ക് വെറുതെ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ ഒരു ചിത്രം കാണാൻ പറ്റും, നാഷണൽ മിൽക്ക് ഗ്രിഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്ത്യയുടെ മാപ്പ് ഇങ്ങനെ കുറേ ഡോട്ട്സ് ഇട്ടിട്ട് അതിനിങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അതായത് ഇന്ത്യയിലുടനീളമുള്ള കുറെ കൺസ്യൂമേഴ്സിന്, അത് പല സിറ്റീസിലും ടൗൺസിലും കിടപ്പുണ്ടാവും, 700 ടൗൺസ് ആൻഡ് സിറ്റീസ്, ഇതിനെല്ലാം ലിങ്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു ഈ ഓപ്പറേഷൻ ഫ്ലഡ് അല്ലെങ്കിൽ വൈറ്റ് റെവല്യൂഷൻ എന്ന് പറയുന്നത്. ആൻഡ് അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, റെഡ്യൂസിങ് സീസണൽ ആൻഡ് റീജിയണൽ പ്രൈസ് വേരിയേഷൻസ് വൈൽ എൻഷുറിങ് പ്രൊഡ്യൂസേഴ്സ് ഗെറ്റ് എ മേജർ ഷെയർ ഓഫ് പ്രോഫിറ്റ് ബൈ എലിമിനേറ്റിംഗ് ദ മിഡിൽ മെൻ. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് രാജ്യത്ത് കൂടുതലായിട്ടും ഈ കാറ്റിൽ റിയറിങ് അല്ലെങ്കിൽ കാറ്റിൽ ഫാമിംഗ് നടക്കുന്നത് ഒരു ഫാർമർ ഒരു താഴ്ന്ന ലെവലിലാണ്, ഒരു റൂറൽ ലെവലിലാണ്. പക്ഷെ പലപ്പോഴും ഇത് എന്ത് ചെയ്യുന്നു, ഇത് പാസ് ചെയ്ത് കൺസ്യൂമറിൽ എത്തുമ്പോൾ ഇത് ഉണ്ടാക്കുന്ന ആൾക്ക്, ഫാമേഴ്സിന് എന്ത് ചെയ്യുന്നുണ്ടില്ല, അത്രയും പ്രോഫിറ്റ് കിട്ടുന്നില്ല. അപ്പൊ ഇതിന്റെ ഇടയിലുള്ള ഈ മിഡിൽ മെൻ, ഈ ഇടയിൽ വരുന്ന ഒരു നഷ്ടം, ഈ പ്രോഫിറ്റ്, ഒരു ലോസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു ഓപ്പറേഷൻ ഫ്ലഡ് കൊണ്ടുവന്നത്. അതായത് ഇത് ചെയ്യുന്നത് ബേസിക്കലി ആരാണ്, അവർക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുക. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം സീസണൽ ആൻഡ് റീജിയണൽ പ്രൈസ് വേരിയേഷൻസ്. നമുക്കറിയാം സീസൺ എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാരണം, നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ആണെങ്കിൽ കൂടെ തന്നെ ഓരോ സ്റ്റേറ്റിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെതായ ക്ലൈമറ്റ് വേരിയേഷൻസും റീജിയണൽ വ്യത്യാസങ്ങളും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ വേരിയേഷൻസ്, പ്രൈസ് വേരിയേഷൻ, ഇതിന്റെ വിലയിൽ ഒത്തിരി മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതും ഭയങ്കരമായിട്ടൊരു വ്യത്യാസമാകാതെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു ഓപ്പറേഷൻ ഫ്ലഡ് കൊണ്ടുവന്നത്. കാരണം ഒരിടത്ത് വില കൂടുതൽ ഒരിടത്ത് വില കുറവായി കഴിഞ്ഞാൽ അത് ഒത്തിരി പ്രശ്നങ്ങൾക്ക് കാരണമാവും. അപ്പൊ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഓപ്പറേഷൻ ഫ്ലഡ് ആക്ച്വലി കൊണ്ടുവന്നത് തന്നെ. ഈ ഓപ്പറേഷൻ ഫ്ലഡിന്റെ ബെഡ്റോക്ക് നിന്ന് വില്ലേജ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് കോഓപ്പറേറ്റീവ്സ് വിച്ച് പ്രൊക്യൂർ മിൽക്ക് ആൻഡ് പ്രൊവൈഡ് ഇൻപുട്സ് ആൻഡ് സർവീസസ് മേക്കിംഗ് മോഡേൺ മാനേജ്മെന്റ് ആൻഡ് ടെക്നോളജി അവൈലബിൾ ടു ഓൾ മെമ്പേഴ്സ്. ഈ ഓപ്പറേഷൻ ഫ്ലഡ് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വില്ലേജ് ലെവലിൽ മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന കോഓപ്പറേറ്റീവ്സിന്റെ യൂണിയൻസ് പോലെ അല്ലെങ്കിൽ സൊസൈറ്റി പോലെ ഉള്ള വില്ലേജ് ലെവലിലാണ് ഇത് എക്സിസ്റ്റ് ചെയ്യുന്നത്. അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പാലിന് പ്രൊക്യൂർ ചെയ്യുന്നതും പലയിടത്തും ഇത് കൊടുക്കുന്നത്. മെയിൻ ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്, ഈ കോഓപ്പറേറ്റീവ്സ്, വില്ലേജ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് കോഓപ്പറേറ്റീവ്സ്. അപ്പൊ ആ ഒരു ലെവലിൽ ഒത്തിരി സംവിധാനങ്ങൾ കൊടുക്കുക, മോഡേൺ മാനേജ്മെന്റ് ടെക്നോളജിയൊക്കെ അവൈലബിൾ ആക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു ഓപ്പറേഷൻ ഫ്ലഡിന്റെ മറ്റൊരു എയിം എന്ന് പറയുന്നത്. പിന്നെ വൈറ്റ് റെവല്യൂഷൻ പീരീഡിൽ ഇന്ത്യ എന്ത് ചെയ്യുന്നു, ഒരു സെൽഫ് ഡിപ്പെൻഡന്റ് നേഷൻ ഇൻ മിൽക്ക് പ്രൊഡക്ഷൻ ആവാനും താല്പര്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ എഫേർട്സ് കാരണം ഇന്ത്യ ഇന്നത്തെ വേൾഡ്സ് ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് മിൽക്ക് ആണ്. ഇത് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്ത ഒരു പോയിന്റ് ആണ്. ആൻഡ് വൈറ്റ് റെവല്യൂഷന്റെ ഫാദർ എന്ന് ഡോക്ടർ വർഗീസ് കുര്യനെ നമ്മൾ വിളിക്കുന്നുണ്ട്. അപ്പൊ ഈ പോയിന്റ് ആക്ച്വലി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാണ്. സോ അതൊന്ന് നോട്ട് ചെയ്തേക്ക്. സോ ഇതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മുടെ വൈറ്റ് റെവല്യൂഷനെ പറ്റി അല്ലെങ്കിൽ
ഓപ്പറേഷൻ ഫ്ലഡിനെ കുറിച്ച് പറഞ്ഞത്. ഇനി ഇതിന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് 1964 തൊട്ട് 65 വരെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇന്റൻസീവ് കാറ്റൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം. അത് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്. എന്താണ് പേര്? ഇന്റൻസീവ് കാറ്റൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം. അതുവഴി എന്താണ് കാറ്റൽ ഓണേഴ്സിന് എന്ത് കൊടുത്തിരുന്നു? എ പാക്കേജ് ഓഫ് ഇംപ്രൂവ്ഡ് ആനിമൽ ഹസ്ബൻഡറി ഫോർ പ്രൊമോട്ടിംഗ് വൈറ്റ് റെവല്യൂഷൻ ഇൻ കൺട്രി. അത് വൈറ്റ് റെവല്യൂഷൻ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഭാഗമായിട്ട് കാറ്റ് കന്നുകാലികളുള്ള ആൾക്കാർക്ക് ഒരു പാക്കേജ് കൊടുക്കേണ്ടത്. എന്തിനു വേണ്ടിയിട്ട്? അനിമൽ ഹസ്ബൻഡറി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് NDDB, നമ്മുടെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ്, എന്ത് ചെയ്തു? ഒരു പുതിയ പ്രോഗ്രാം കൊണ്ടുവന്നു, ഓപ്പറേഷൻ ഫ്ലഡ്. അപ്പൊ ആദ്യം കൊണ്ടുവന്ന പ്രോഗ്രാം ഇന്റൻസീവ് കാറ്റൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്നത് 64 to 65 ഇടയ്ക്കാണ്. അത് വന്നത് കാറ്റൽ ഓണേഴ്സിന്റെ ആ ഒരു അനിമൽ ഹസ്ബൻഡറി, ആ ഒരു ഇതിന്, ഫാമിങ്ങിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കൊരു പാക്കേജ് കൊടുക്കേണ്ടത്. ഇതിന് പിന്നീട് NDDB അതിൻ്റെതായ സെൻട്രലി കൊണ്ടുവന്നതാണ് ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്നത്. ഇത് തുടങ്ങിയതിന് 1970-ലാണ്. ആൻഡ് ഒരു നാഷണൽ വൈഡ് മിൽക്ക് ഗ്രിഡ് തുടങ്ങുകയായിരുന്നു ഓപ്പറേഷൻ ഫ്ലഡിന്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. ആ ടേം വീണ്ടും വന്ന് നോട്ട് ചെയ്യുക, നാഷണൽ വൈഡ് മിൽക്ക് ഗ്രിഡ് എന്ന് പറഞ്ഞിട്ട്. ഇനി ഇതെന്ന് പറയുന്നത് ഒരു റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം ആണ്. അപ്പൊ നോക്കുക, ഇതൊരു എന്ത് പ്രോഗ്രാമാണ്? റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം ആണ്. അത് NDDB ആണ് കൊണ്ടുവന്നത്. അപ്പൊ ഇവിടെ വേറെ ഒന്നും ഓർക്കാനായിട്ടില്ല. വൈറ്റ് റെവല്യൂഷൻ അല്ലെങ്കിൽ ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്നത് ആരാണ്? 1970-ല് NDDB ആണ് കൊണ്ടുവന്നത്. ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് അനിമൽ ഹസ്ബൻഡറിയിൽ പുതിയ മെത്തേഡ്സ് കൊണ്ടുവരിക, പിന്നെ ഓൾട്ടറിംഗ് ദ കോമ്പോസിഷൻ ഓഫ് ഫീഡ് ഇൻഗ്രീഡിയൻസ് ഇൻ ഡിഫറെന്റ് പ്രൊപ്പോർഷൻ. നമ്മുടെ കൂടുതൽ ഈൽഡ് കിട്ടാനായിട്ട് കന്നുകാലികൾക്ക് കൊടുക്കുന്ന ഫീഡിന്റെ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെ അളവിൽ മാറ്റം വരുത്തണം എന്നുള്ളതും കൂടിയാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളതാണ് വൈറ്റ് റെവല്യൂഷന്റെ മെയിൻ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ. പിന്നെ ഹിസ്റ്ററിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റ് നോക്കുക, എവിടെ നിന്നാണ് തുടങ്ങിയത്? ഇന്റൻസീവ് കാറ്റൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിൽ നിന്ന് തുടങ്ങിയിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു പോയിന്റിൽ എത്തുന്നത്. ഇപ്പൊ ഫീച്ചേഴ്സ് പറഞ്ഞു, അതുപോലെ തന്നെയാണ് ഒബ്ജക്റ്റീവ്സ്. മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഇതാണ്, ക്രിയേറ്റിംഗ് എ ഫ്ലഡ് ഓഫ് മിൽക്ക് ബൈ ഇൻക്രീസ് പ്രൊഡക്ഷൻ, മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടുക. പിന്നെ അതുപോലെ തന്നെ റൂറൽ പോപ്പുലേഷനിൽ ഇൻകം കൂട്ടുക. അതുപോലെ തന്നെ പ്രൊവൈഡ് മിൽക്ക് ടു കൺസ്യൂമേഴ്സ് അറ്റ് ഫെയർ പ്രൈസ്. ഒരു റീസണബിൾ പ്രൈസിൽ തന്നെ എല്ലാ കൺസ്യൂമേഴ്സിനും പാൽ എത്തിച്ചു കൊടുക്കുക. പ്രൊഡക്ഷൻ കൂടുമ്പോൾ എന്തായാലും നമുക്ക് അത്രയും ഒരു പ്രൈസ് പാലിന് കൊടുക്കേണ്ടി വരത്തില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് വൈറ്റ് റെവല്യൂഷൻ അല്ലെങ്കിൽ ഓപ്പറേഷൻ ഫ്ലഡിൽ ഇന്ത്യക്ക് മെയിൻ ആയിട്ട് വെച്ച ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഓക്കെ. ഇനി ഓപ്പറേഷൻ ഫ്ലഡിന്റെ സിഗ്നിഫിക്കൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ മെയിൻ ആയിട്ട് റെഡ്യൂസിങ് മാൽ പ്രാക്ടീസ് ബൈ ട്രേഡേഴ്സ് ആൻഡ് മെർച്ചൻസ്. ഒത്തിരി പേര് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? നമ്മുടെ ഈ ഒരു ഫാമിങ്ങിന്റെ ബെനിഫിറ്റ്സിനെ എന്ത് ചെയ്യുന്നു? മിസ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറയ്ക്കാനായിട്ട് വൈറ്റ് റെവല്യൂഷൻ വന്നതോടെ പറ്റി. അങ്ങനെ തന്നെ പോവർട്ടി ഒരു വലിയ ലെവലിൽ ഇറാഡിക്കേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയേണ്ടേ. മറ്റത് എന്ത് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫാമേഴ്സ് എന്ത് ചെയ്യും? അവർ കഷ്ടപ്പെട്ട് ഇങ്ങനെ കാറ്റിലൊക്കെ റിയർ ചെയ്ത് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്ത് കൺസ്യൂമേഴ്സിലേക്ക് എത്തിക്കും. അപ്പൊ ഇതിന്റെ ഇടയിൽ എന്ത് ചെയ്യുന്നു? ഇവരെ ഭയങ്കര എന്താ പറയാ, ഫേക്ക് ആയിട്ടുള്ള പ്രോമിസസ് കൊടുത്ത് പലരും എന്ത് ചെയ്യുന്നു? എക്സ്പ്ലോയിറ്റ് ചെയ്തിരുന്നു, ഇവരെ പറ്റിക്കാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇടയ്ക്ക് വരാതെ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഫാമേഴ്സിന്റെ ഇടയിൽ ഒരു നല്ലൊരു നോളജ് പാസ് ചെയ്ത് ഇങ്ങനെയുള്ള ഇടനിലക്കാരെയൊക്കെ മാറ്റി നിർത്തി അവരെ ഒരു ഫാമിംഗ് ടെക്നിക്ക് കൊണ്ടുവന്നതാണ് ഈ ഓപ്പറേഷൻ ഫ്ലഡിൽ. അങ്ങനെ പോവർട്ടി ഇറാഡിക്കേറ്റ് ചെയ്യും, ഇന്ത്യ ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സായി മാറുകയും ചെയ്തു. ഓപ്പറേഷൻ ഫ്ലഡ് വന്നതുകൊണ്ടാണ് ആക്ച്വലി നമ്മൾ അങ്ങനെ ഒരു ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ആയിട്ട് മാറുകയുണ്ടായത്. പിന്നെ ഓപ്പറേഷൻ ഫ്ലഡ് empowered the dairy farmers with control of resource created by them. It helped them directing their own development. അതായത് ഇവർക്ക് ഓപ്പറേഷൻ ഫ്ലഡിലൂടെ കുറെ ഡയറി ഫാമേഴ്സിന് അവരുടേതായ ആ ഒരു ഡയറി ഫാമിങ്ങിൽ അവർക്ക് സ്വന്തമായിട്ട് എല്ലാം ചെയ്യാനുള്ളൊരു പര്യാപ്തത കൈവരിച്ചു കൊടുക്കുകയുണ്ടായി. പിന്നെ ടു കണക്ട് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് വിത്ത് കൺസ്യൂമേഴ്സ് ഓഫ് മോർ ദാൻ, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഓപ്പറേഷൻ, ഒരു നാഷണൽ മിൽക്ക് ഗ്രിഡ് കൊണ്ടുവന്നു. അതായത് ഒരു 700-ൽ പരം സിറ്റീസും ടൗൺസിലും എന്താണ് പാലെല്ലാം നമുക്ക് ഒരു നല്ല ലെവലിൽ പ്രൊഡ്യൂസ് ചെയ്യാനും പറ്റുന്നു, അതുപോലെ തന്നെ കൺസ്യൂമേഴ്സിലേക്ക് റീസണബിൾ പ്രൈസിൽ എത്തിക്കാനും പറ്റുന്നു. അത് കൂടാഞ്ഞിട്ട് തന്നെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന റൂറൽ ലെവലിലുള്ള ഫാമേഴ്സിന് അതിന്റെ മാക്സിമം പ്രോഫിറ്റ് കിട്ടുന്നു എന്നും ഉറപ്പുവരുത്തുന്ന ഒരു ഗ്രിഡ്, നാഷണൽ മിൽക്ക് ഗ്രിഡ് ഫോം ചെയ്യുകയുണ്ടായി. അത് ഓപ്പറേഷൻ ഫ്ലഡിന്റെ ഒരു സിഗ്നിഫിക്കൻസ് ആണ്. പിന്നെ എന്താ സംഭവിച്ചെന്നില്ല, റീജിയണൽ സീസണൽ പ്രൈസ് വേരിയേഷൻസ് കുറയ്ക്കാൻ പറ്റി. ഇത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഒരു പോയിന്റ് ആണ്. പിന്നെ എൻഷുർ ദാറ്റ് മേജർ ഷെയർ ഓഫ് പ്രൈസ് കസ്റ്റമേഴ്സ് പേ ചെയ്യുന്നത് പ്രൊഡ്യൂസേഴ്സിന് തന്നെ കിട്ടുന്നു. അതായത് ഫാമേഴ്സിന് തന്നെയാണ് ആ ഒരു കസ്റ്റമേഴ്സ് പേ ചെയ്യുന്നതിന്റെ ഒരു 3/4 ഭാഗവും കിട്ടുന്നതെന്ന് ഉറപ്പുവരുത്തുന്നു. പിന്നെ
റൂറൽ പീപ്പിളുടെ ഇൻകം കൂടുന്നതുകൊണ്ട് അവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ്സും ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു റൂറൽ എക്കണോമിക്കും എന്ത് ചെയ്തു, റൂറൽ ലെവലിലുള്ള ഒരു വരുമാനവും എക്കണോമി സാമ്പത്തിക അവസ്ഥ എന്ത് ചെയ്തു, മെച്ചപ്പെടാനായിട്ട് തുടങ്ങുകയുണ്ടായി. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓപ്പറേഷൻ ഫ്ലഡ് എത്ര ഫേസസിലായിട്ടാണ് നടന്നത്? ആക്ച്വലി ഓപ്പറേഷൻ ഫ്ലഡ് 3 ഫേസസിലായിട്ടാണ് നടന്നത്. 3 ഫേസസിൽ. അതിൽ ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ വർഷം തുടങ്ങിയ വർഷം 1970 ആയിരുന്നു. അതൊരു 10 വർഷം നീണ്ടു നിന്നു. 1980 വരെ. ഈ ഫേസിൽ എന്താ സംഭവിച്ചെന്ന് കഴിഞ്ഞാൽ വാസ് ഫൈനാൻസ്ഡ് ബൈ ദ സെയിൽ ഓഫ് ബട്ടർ, ഓയിൽ ആൻഡ് സ്കിംഡ് മിൽക്ക് പൗഡർ ഡൊണേറ്റഡ് ബൈ യൂറോപ്യൻ യൂണിയൻ ത്രൂ വേൾഡ് ഫുഡ് പ്രോഗ്രാം. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ബട്ടറും ഓയിലും സ്കിംഡ് മിൽക്ക് പൗഡറും എന്ത് ചെയ്തു, വിൽക്കുകയുണ്ടായി. അത് യൂറോപ്യൻ യൂണിയൻ ഡൊണേറ്റ് ചെയ്തതാണ്. ഇതിനെ നമ്മൾ വിൽക്കുകയുണ്ടായി. ഇതായിരുന്നു ഫസ്റ്റ് ഫേസിൽ നടന്നത്. സെക്കൻഡ് ഫേസ് എന്ത് ചെയ്തു, 5 വർഷം ഉണ്ടായിരുന്നുള്ളൂ. മറ്റത് 10 ഇവിടെ 5ആയി. 1981 തൊട്ട് 85 വരെ. അവിടെ എന്താ സംഭവിച്ചത്, നമ്പർ ഓഫ് മിൽക്ക് ഷെഡ്സ് ഇൻക്രീസ്ഡ് ഫ്രം 18 to 136. മിൽക്ക് ഷെഡ്സ് എന്ത് ചെയ്തു, 18 നിന്ന് 136 വരെയായി കൂടി. പിന്നെ മിൽക്ക് ഔട്ട്ലെറ്റ്സും എന്ത് ചെയ്തു, അതിൽ എണ്ണത്തിലും കൂടുതലായി. വേറെ എക്സ്പാൻഡ് ടു അബൌട്ട് 290 അർബൻ മാർക്കറ്റ്സ്. 290 അർബൻ മാർക്കറ്റ്സിലായിട്ട് എണ്ണം കൂടുകയുണ്ടായി. അപ്പം മിൽക്ക് ഷെഡ്സ് കൂടി, മിൽക്കിന്റെ ഔട്ട്ലെറ്റ്സ് കൂടി, പിന്നെ സെൽഫ് സസ്റ്റൈനിങ് സിസ്റ്റം വാസ് സെറ്റപ്പ്. മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് സ്പ്രെഡ് അക്രോസ് 43,000 വില്ലേജ് കോഓപ്പറേറ്റീവ്സ്. മിൽക്ക് പ്രൊഡ്യൂസേഴ്സിന്റെ എണ്ണം കൂടി. The production of domestic milk powder increased from 22,000 tons in the year 1980 to 140,000 tons by 1989. 1980 സമയത്ത് 22,000 ടൺസ് ആയിരുന്നെങ്കിൽ അത് 1989 9 വർഷം കഴിഞ്ഞപ്പോൾ 10 വർഷം അടുപ്പിച്ചായപ്പോഴത്തേക്ക് എന്തായി, 140,000 ടൺസ് ആയിട്ട് മാറുകയുണ്ടായി. അപ്പോൾ ഇവിടെ ചുരുക്കം പറഞ്ഞാൽ സെക്കൻഡ് ഫേസിൽ നമ്മൾ എന്താണ്, ഈ ഒരു എക്സ്പാൻഷൻ ഫേസ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം എക്സ്പാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. അതായത് മിൽക്ക് ഔട്ട്ലെറ്റ്സ്, മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടി, ഔട്ട്ലെറ്റ്സ് കൂട്ടി, മിൽക്ക് ഷെഡ് കൂട്ടി, പ്രൊഡ്യൂസേഴ്സിന്റെ എണ്ണം കൂട്ടി, ഫാം ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂട്ടി, സെയില് കൂട്ടി. അങ്ങനെ മൊത്തത്തിൽ എന്ത് ചെയ്തു, ഒരു എക്സ്പാൻഷൻ ആയിരുന്നു സെക്കൻഡ് ഫേസിൽ നടന്നത്. ഫസ്റ്റ് ഫേസിൽ സെയിലാണ് നടന്നതെങ്കിൽ സെക്കൻഡ് ഫേസിൽ എക്സ്പാൻഷൻ ആണ് നടന്നത്. ഇനി തേർഡ് ഫേസ് വന്നപ്പോൾ എന്താ നടന്നത്, അത് 10 വർഷം. നമുക്കറിയാം ഫസ്റ്റ് ഫേസ് 10 വർഷം ഉണ്ടായിരുന്നു, സെക്കൻഡ് ഫേസ് 5 വർഷം, ലാസ്റ്റ് ഫേസും 10 വർഷം ഉണ്ടായിരുന്നു. 1985 തൊട്ട് 1996 വരെ ഉണ്ടായിരുന്നു. ഈ ഫേസിൽ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറി കോഓപ്പറേറ്റീവ്സിനെ എന്ത് ചെയ്തു, കോഓപ്പറേറ്റീവ് സൊസൈറ്റികളൊക്കെ എന്ത് ചെയ്തു, എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സഹായിച്ചു. ഗിവിംഗ് എ ഫിനിഷിംഗ് ടച്ച് ടു ദ പ്രോഗ്രാം. അതായത് ഇറ്റ് ഓൾസോ സ്ട്രെങ്തൻസ് ദ ഇൻഫ്രാസ്ട്രക്ചർ റിക്വയർഡ് ടു പ്രൊക്യൂർ ആൻഡ് മാർക്കറ്റ് ഇൻക്രീസിംഗ് വോള്യൂംസ് ഓഫ് മിൽക്ക്. വേറെ ഒന്നുമല്ല, ഒരു കോഓപ്പറേറ്റീവ് ലെവലിൽ നമ്മൾ സ്റ്റേറ്റ് ലെവലിലൊക്കെ എന്ത് കുറെ കോഓപ്പറേറ്റീവ്സ് ഉണ്ട്, ഡയറി കോഓപ്പറേറ്റീവ്സ് ഉണ്ട്. അപ്പൊ അവരെയൊക്കെ മെച്ചപ്പെടുത്തുക, അവരുടെ കറന്റ് സ്റ്റേറ്റ് മാറ്റം വരുത്തുക. അങ്ങനെ വോള്യൂംസ് ഓഫ് ഇൻക്രീസിങ്, മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടി അത് കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരെ പര്യാപ്തരാക്കുക എന്നുള്ളതാണ് ലാസ്റ്റ് ഫേസിൽ. നമ്മൾ ഫസ്റ്റ് ഫേസിൽ എന്താണെന്ന് മനസ്സിലാക്കുകയായിരുന്നു, പുറത്തുനിന്ന് ഒരു ഹെൽപ്പ് തേടി നമ്മൾ മിൽക്ക് പ്രൊഡക്ട്സ് വിൽക്കുകയുണ്ടായി. അത് വെച്ചിട്ട് നമ്മൾ മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടുകയായിരുന്നു സെക്കൻഡ് ഫേസിൽ. ഇനി മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടി എല്ലാം നല്ല രീതിയിൽ പോകുന്നു എന്ന് കഴിഞ്ഞാൽ അതിന്റെ ഒരു മാനേജ്മെന്റ് ലെവലിലുള്ള ഒരു മാറ്റമാണ് അടുത്ത 10 വർഷമായിട്ട് അവർ മുന്നിൽ കണ്ടത്. അതായത് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് വഴി കൺസ്യൂമേഴ്സിലേക്ക് എത്തിക്കുന്നതും ഡയറി റൂറൽ ഏരിയസിലെ ഫാമേഴ്സിനെയും മാനേജ് ചെയ്യുന്നതിലൂടെ കൂടുതൽ മിൽക്ക് മാർക്കറ്റ് ചെയ്ത് മാർക്കറ്റിലേക്ക് എത്തിക്കുക. അതാണ് അവരുടെ മെയിൻ ആയിട്ടൊരു ഉദ്ദേശമായിരുന്നത് ലാസ്റ്റ് ഫേസിൽ. ഏകദേശം ഈ വൈറ്റ് റെവല്യൂഷൻ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ ഫ്ലഡിന്റെ ഏകദേശം അവസാനത്തോടെ 73,930 ഡയറി കോഓപ്പറേറ്റീവ്സ് had set up that links more than 3.5 crore dairy farmer members. ഇത് അവസാനിക്കുന്നത് അതായത് 1996 എന്ന ഈ ഒരു കാലഘട്ട സമയമായപ്പോഴത്തേക്കും ഡയറി കോഓപ്പറേറ്റീവ്സിന്റെ എണ്ണം 73,930 മാറി. സോ 73,000 എന്ന് പറയുന്നത് ഡയറി കോഓപ്പറേറ്റീവ്സ്, ഒരു റൂറൽ ലെവലില് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസിന്റെ ഒരു എണ്ണമാണ്. അപ്പൊ 73,000 മേലെ, ഇറ്റ്സ് 930, അറൌണ്ട് 74,000 അടുപ്പിച്ച് ഡയറി കോഓപ്പറേറ്റീവ്സ് വരെ നമുക്ക് എത്തിക്കാൻ സാധിച്ചു. അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള എത്ര ഫാർമേഴ്സ് ആണ്, ഫാർമർ മെമ്പേഴ്സ് ആണ്, 3.5 കോടി ആൾക്കാരാണ് എന്ത് ചെയ്തത്, ഡയറി ഫാമിംഗ് മെമ്പർ ആയിട്ട് അന്ന് നിലവിൽ നിന്നത്. അപ്പൊ ഇതാണ് ഓപ്പറേഷൻ ഫ്ലഡിനെ പറ്റിയിട്ട്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് കുറച്ച് സ്കീംസിനെ പറ്റി മനസ്സിലാക്കാനുണ്ട്. ഡയറിങ്ങിന്റെ സ്കീംസ് എന്തൊക്കെയാണെന്നാണ്. അപ്പൊ അത് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ IDDP, ഇന്റൻസീവ് ഡയറി ഡെവലപ്മെന്റ് പ്രോഗ്രാം. പേര് നോക്കുക, ഇന്റൻസീവ്
ഡയറി ഡെവലപ്മെന്റ് പ്രോഗ്രാം IDDP. ഇതെന്ന് പറയുന്നത് ഓപ്പറേഷൻ ഫ്ലഡിന്റെ ഇംപ്ലിമെന്റേഷൻ നടന്നപ്പം ലിങ്കിങ് ഓഫ് മിൽക്ക് ഷെഡ് അല്ലെങ്കിൽ മിൽക്ക് പ്രൊഡക്ഷൻ ഏരിയാസ് ടു അർബൻ മാർക്കറ്റ്സ് പേസ് റിച്ച് ഡിവിഡൻസ് ത്രൂ ഇൻക്രീസ്ഡ് അവൈലബിലിറ്റി ഓഫ് മിൽക്ക് ടു അർബൻ കൺസ്യൂമേഴ്സ് ആൻഡ് റെമ്യൂണറേറ്റീവ് റിട്ടേൺ ടു ദ റൂറൽ മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് ത്രൂ കോഓപ്പറേറ്റീവ് ഇൻഫ്രാസ്ട്രക്ചർ. നമ്മൾ പറഞ്ഞു ഓപ്പറേഷൻ ഫ്ലഡിന്റെ ഭാഗമായിട്ട് നമുക്കൊരു നാഷണൽ മിൽക്ക് ഗ്രിഡ് കണ്ടു അല്ലെ, നാഷണൽ മിൽക്ക് ഗ്രിഡ് ഫോം ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ ഈ നാഷണൽ മിൽക്ക് ഗ്രിഡ് ഫോം ചെയ്യുന്നതിലൂടെ അവർ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മൾ റൂറലി ഡെവലപ്പ് ചെയ്യുന്ന മിൽക്ക്, അതായത് മിൽക്ക് ഷെഡ് അല്ലെങ്കിൽ മിൽക്ക് പ്രൊഡക്ഷൻ ഏരിയസ്, അത് കൂടുതൽ എവിടെയാണ്, നമ്മുടെ റൂറൽ ഏരിയസ്, വില്ലേജ് ഏരിയസിലാണ്. അപ്പം ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള ഈ മിൽക്ക് പ്രൊഡക്ഷൻ ഏരിയാസിൽ നിന്നും പാലിന് കൂടുതൽ ആ, തിരിച്ചുള്ള ഒരു പ്രോഫിറ്റ് കിട്ടുന്നത് എവിടെ നിന്നാണ്? അർബൻ മാർക്കറ്റിലാണ്. കാരണം സിറ്റി ഏരിയസിലോട്ട് പോയി കഴിയുമ്പോൾ അവിടെ മിൽക്ക് പ്രൊഡക്ഷൻ ഇല്ല. അപ്പൊ അവിടെ മിൽക്ക് മേടിക്കാനായിട്ട് കൺസ്യൂമേഴ്സ് എത്ര വില വേണോ കൊടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു മാർക്കറ്റാണ് അർബൻ ഏരിയസിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ റൂറൽ ഏരിയയും അർബൻ ഏരിയയും കൂടെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ലിങ്ക് ഉണ്ടാക്കിയാണ് ഈ ആക്ച്വലി നമ്മൾ പറഞ്ഞ ഈ ഒരു നാഷണൽ മിൽക്ക് ഗ്രിഡ് ഉണ്ടാക്കിയത്. അത് മെയിൻ ആയിട്ട് എല്ലാ മിൽക്ക് പ്രൊഡക്ഷൻ ഏരിയാസിനെയും കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ മാർക്കറ്റ്സിനെയും കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് വന്നത്, റൂറൽ ടു അർബൻ കോപ്പറേഷൻ. അതാണ് ആക്ച്വലി അവിടെ സംഭവിച്ചത്. ഇനി ഡ്യൂറിങ് ഓപ്പറേഷൻ ഫ്ലഡ് ഇംപ്ലിമെന്റേഷൻ പീരീഡ് ഡയറി ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് ഇൻ നോൺ ഓപ്പറേഷൻ ഫ്ലഡ് hilly backward areas which have comparatively lesser potential for milk production were carried out by state governments under state plan scheme. അപ്പോൾ ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുഴുവനും ചെയ്തതല്ല, കുറെ ഏരിയാസിൽ മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഈ ഓപ്പറേഷൻ ഫ്ലഡ് ചെയ്യാത്ത ഏരിയകൾ അത് മെയിൻലി ഈ മലപ്രദേശങ്ങളിലും ബാക്ക്വേർഡ് ഏരിയാസിലും, ഹില്ലി ആൻഡ് ബാക്ക്വേർഡ് ഏരിയാസ്, അങ്ങനത്തെ പ്രദേശങ്ങളിൽ എന്താ സംഭവിക്കുന്നത്, അവർക്ക് ഓപ്പറേഷൻ ഫ്ലഡിന്റെ ഒരു അസിസ്റ്റൻസ് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവിടെയൊക്കെ മിൽക്ക് പ്രൊഡക്ഷൻ അന്നും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സ്കീമുകൾ വഴിയാണ്. അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ത് സ്കീംസ് ആണോ പുറപ്പെടുവിക്കുന്നത് അത് വെച്ചിട്ടാണ് അവർ എന്ത് ചെയ്തിരുന്നത്, ആ ഹില്ലി അല്ലെങ്കിൽ ബാക്ക്വേർഡ് ഏരിയാസിലെ മിൽക്ക് പ്രൊഡക്ഷൻ ചെയ്തിരുന്നത്. അപ്പോൾ ഓപ്പറേഷൻ ഫ്ലഡിന്റെ ഒരു ഇൻഫ്ലുവൻസ് അങ്ങനെ പല സ്ഥലങ്ങളിലും കിട്ടാതെ വന്നു. അപ്പോൾ ഈ ഒരു കുറവിനെ നികത്താൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ എന്ത് ചെയ്ത ഈ IDDP കൊണ്ടുവന്നത്. സ്റ്റേറ്റ് ഗവൺമെന്റ്സ് ഇങ്ങനത്തെ ഏരിയാസിൽ ഈ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നെങ്കിൽ അവർക്ക് റിസോഴ്സസ് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്തു, കുറച്ച് സപ്പോർട്ട് കൂടുതൽ വേണ്ടി വരികയും ഗവൺമെന്റിന്റെ സപ്പോർട്ട് ആവശ്യപ്പെടുകയും അത് പ്രകാരം ഡിപ്പാർട്ട്മെന്റ് ഓഫ് അനിമൽ ഹസ്ബൻഡറി ആൻഡ് ഡയറിങ് എന്ത് ചെയ്തു, ഒരു പുതിയ സ്കീം ഇറക്കുകയുണ്ടായി. അതിന്റെ പേരാണ് IDDP, ഇന്റഗ്രേറ്റഡ് ഡയറി ഡെവലപ്മെന്റ് പ്രോജക്ട്. ഇവിടെ നിങ്ങൾ പേരൊന്ന് നോട്ട് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ ആദ്യം IDDP പറഞ്ഞപ്പോൾ ഇന്റൻസീവ് ഡയറി ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്നാണ് നമ്മൾ പ്രോഗ്രാമിന്റെ പേര് പറഞ്ഞത്. പക്ഷെ ഇവിടെ നമ്മൾ ഇതാണ് പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക, കാരണം അതിലൊരു മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഡിപ്പാർട്ട്മെന്റ് ഓഫ് അനിമൽ ഹസ്ബൻഡറി ആൻഡ് ഡയറിങ് സ്കീം ലോഞ്ച് ചെയ്തത് ഇന്റഗ്രേറ്റഡ് ഡയറി ഡെവലപ്മെന്റ് പ്രോഗ്രാം, ഇന്റഗ്രേറ്റഡ് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അത് എവിടത്തേക്കാണ്, ഓപ്പറേഷൻ ഫ്ലഡ് ഇല്ലാത്ത റീജിയൻസിൽ, ഹില്ലി ബാക്ക്വേർഡ് ഏരിയാസ് പോലുള്ള നോൺ ഓപ്പറേഷൻ ഫ്ലഡ് ഹില്ലി ബാക്ക്വേർഡ് ഏരിയാസിലാണ് കൊടുത്തത്. അവിടെ എന്താണ് 100% ഗ്രാന്റ് ഇൻ എയ്ഡ് ബേസിസ് ഡ്യൂറിംഗ് 8th പ്ലാൻ പീരീഡ് ആൻഡ് കണ്ടിന്യൂ ഡ്യൂറിംഗ് 9th പ്ലാൻ. ഇത് ഇന്ത്യയുടെ 8ാമത്തെ 5-year പ്ലാൻ പീരീഡിലാണ് എന്ത് ചെയ്യുന്നത്, 8th പ്ലാൻ പീരീഡിലാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അത് പിന്നീട് 9th പ്ലാനിലോട്ടും കൊണ്ടുപോയി. പിന്നെ പ്രൊപ്പോസൽ ടു ഫർദർ കണ്ടിന്യൂ സ്കീം ഡ്യൂറിംഗ് 10th പ്ലാൻ ആൻഡ് 11th പ്ലാൻ ഓൾസോ എന്ത് ചെയ്തു, ഗവൺമെന്റ് കണ്ടിന്യൂ ചെയ്തു. അപ്പൊ നമുക്കറിയേണ്ടത് 8th പ്ലാനിന്റെ സമയത്താണ് കൊണ്ടുവന്നത്. അത് പിന്നെ 9ഉം 10ഉം 11th പീരീഡിലും ഒക്കെ എന്ത് ചെയ്തു, മുന്നോട്ട് കൊണ്ടുപോവുക ഉണ്ടായി ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സഹായത്തോടു കൂടി. പിന്നെ ഇപ്പൊ എന്ത് ചെയ്തു, ഹാസ് നൗ അപ്രൂവ്ഡ് ഇംപ്ലിമെന്റേഷൻ ഓർ കണ്ടിന്യൂഷൻ ഓഫ് മോഡിഫൈഡ് സ്കീം ഡ്യൂറിംഗ് 10th പ്ലാൻ. അങ്ങനെ 10th പ്ലാനിൽ ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്, അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്കീമിന് എന്ത് ചെയ്തു, എൻടൈറ്റിൽ ചെയ്തതാണ് ഇന്റൻസീവ് ഡയറി ഡെവലപ്മെന്റ് പ്രോഗ്രാം. അപ്പൊ ഇന്റൻസീവ് എന്ന പേര് അങ്ങനെയാണ് 10th പ്ലാൻ പീരീഡിന്റെ സമയത്താണ് അവർ ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ പേര് ഇന്റൻസീവ് എന്നാക്കിയത്. അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഹില്ലി ബാക്ക്വേർഡ് ഏരിയാസിലാണ്, ഇൻക്ലൂഡിംഗ് ഡിസ്ട്രിക്ട്സ് വിച്ച് ഹാവ് റിസീവ്ഡ് ലെസ് ദാൻ 50 lakh ഫോർ ഡയറി ഡെവലപ്മെന്റ് ത്രൂ ഓപ്പറേഷൻ ഫ്ലഡ് പ്രോഗ്രാം. അപ്പോഴെന്താ ചെയ്തത്, ഓപ്പറേഷൻ ഫ്ലഡ് പ്രോഗ്രാം വഴി സപ്പോർട്ട് കിട്ടിയപ്പോൾ 50 ലക്ഷത്തിന് താഴെ റിസീവ് ചെയ്ത് ചില ഡിസ്ട്രിക്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഡിസ്ട്രിക്റ്റിന് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പ്രോഗ്രാം IDDP പ്രോഗ്രാമിൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ടോട്ടലി സെൻട്രൽ ഔട്ട്ലേ എന്ന് പറയുന്നത് 175 കോടിയാണ് ഈ 10th പ്ലാൻ പീരീഡിൽ ഈ ഒരു IDDP പ്രോഗ്രാമിന് വേണ്ടിയിട്ട് സെന്റർ മാറ്റി വെച്ചിരിക്കുന്നത്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചു. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് IDDPയുടെ കാര്യം. ഇനി അടുത്തൊരു സ്കീം എന്ന് പറയുന്നത് സ്ട്രെങ്തനിങ് ഇൻഫ്രാസ്ട്രക്ചർ ഫോർ ക്വാളിറ്റി ആൻഡ് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ. നല്ല മിൽക്കും ക്ലീൻ മിൽക്കും
പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇൻഫ്രാസ്ട്രക്ചറിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു സ്കീമാണ്. ഓക്കെ. അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു സെൻട്രലി സ്പോൺസേർഡ് സ്കീമാണ്. ഈ സെൻട്രലി സ്പോൺസേർഡ് സ്കീമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെന്റർ ആയിരിക്കും കൊണ്ടുവരുന്നത്. ഇതിൽ 1% സപ്പോർട്ട് സെന്റർ കൊടുക്കുകയും കുറച്ചൊരു ശതമാനം സ്റ്റേറ്റ് കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ അൾട്ടിമേറ്റ്ലി തീരുമാനങ്ങളൊക്കെ എന്ന് പറയുന്നത് സെന്ററിന്റെ തന്നെ ആയിരിക്കും. അപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഹാസ് ഇൻട്രൊഡ്യൂസ്ഡ് എ സെൻട്രലി സ്പോൺസേർഡ് സ്കീം. അതിന്റെ പേരാണ് സ്ട്രെങ്തനിങ് ഇൻഫ്രാസ്ട്രക്ചർ ഫോർ ക്വാളിറ്റി ആൻഡ് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ. ഇതും 10th പ്ലാൻ പീരീഡിലാണ് വന്നത്. നമ്മൾ IDDP ഇന്റൻസീവ് എന്ന പേര് വന്ന് കുറച്ചുകൂടെ ഒരു വലിയ ലെവലിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്തത് നമ്മൾ 10th പ്ലാൻ പീരീഡിലാണ്. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞു കഴിഞ്ഞു അല്ലെ, ഈ ഒരു 10th പ്ലാൻ പീരീഡിലാണ്. അതേസമയം തന്നെയാണ് ഈ ഒരു സ്കീം നമ്മൾ കൊണ്ടുവന്നത്. ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി മിൽക്കും മിൽക്ക് പ്രോഡക്ട്സും ഫാർമർ ലെവലിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെയുള്ളത് മിൽക്കിംഗ് പ്രൊസീജിയറിൽ ബെറ്റർ ആക്കുക. ഫാമേഴ്സ് സാധാരണയായിട്ട് മിൽക്കിംഗ് പ്രൊസീജിയേഴ്സ് പണ്ട് തൊട്ടേ ഫോളോ ചെയ്യുന്ന രീതികളായിരിക്കും. അപ്പൊ അതിന് കുറച്ചുകൂടെ മാറ്റങ്ങൾ കൊണ്ടുവരിക. പിന്നെ ട്രെയിനിങ് ആൻഡ് സ്ട്രെങ്തനിങ് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ ടു ക്രിയേറ്റ് മാസ് അവയർനെസ് അബൌട്ട് ഇമ്പോർട്ടൻസ് ഓഫ് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ. ക്ലീൻ അല്ലെങ്കിൽ ക്വാളിറ്റി മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ ആവശ്യകതയെ പറ്റിയും അതെങ്ങനെ ചെയ്യാമെന്നും അവർക്കൊരു അവയർനെസ് കൊടുക്കുക. അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് എന്ത് ചെയ്യുക, ഒരു ട്രെയിനിങ്ങും സെമിനാറും ഒക്കെ എടുത്ത് കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്കീമിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ ഫണ്ടിങ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വിൽ ബി ഓൺ 100% ബേസിസ്. അപ്പോൾ ഫാമിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കാറ്റിൽ റിയറിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ഈ താഴെ പറഞ്ഞിരിക്കുന്ന ഇത്രയും പോയിന്റ്സിന് ഒരു 100% ഫണ്ടിങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെന്തൊക്കെയാണ്? ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുക, എല്ലാ സൊസൈറ്റിയിലെ ആൾക്കാർക്കും ഇതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നത്. പിന്നെ ഡിറ്റർജന്റ്, ആന്റിസെപ്റ്റിക് സൊല്യൂഷൻ, മുസ്ലിം ക്ലോത്ത്, നമ്മൾ ഇതിന്റെ ക്ലീൻലിനെസിന്റെ ഭാഗമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഡിറ്റർജന്റും ആന്റിസെപ്റ്റിക് സൊല്യൂഷൻസും മുസ്ലിം ക്ലോത്തും ഒക്കെ. അതിന് 100% ഫണ്ടിങ് ഉണ്ട്. പിന്നെ യൂട്ടൻസിൽസ് ആൻഡ് ആക്സസറീസ് ഫോർ ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ, അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെസൽസും യൂട്ടൻസിലും പാത്രങ്ങളും. പിന്നെ എക്സിസ്റ്റിംഗ് ലബോറട്ടറി ഫെസിലിറ്റീസ് സ്ട്രെങ്തൻ ചെയ്യാൻ, ലാബ് ഫെസിലിറ്റീസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും പ്ലാൻ ചെയ്യാനും മോണിറ്റർ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു ടീമിന് വേണ്ടിയിട്ട് എല്ലാത്തിനും വേണ്ടിയിട്ട് ഫണ്ടിങ് ഇവിടെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഇവര് റെഡിയാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇത് രണ്ടാമത്തെ സ്കീം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒന്നാണ് അസിസ്റ്റൻസ് ടു കോഓപ്പറേറ്റീവ്സ്. നമ്മൾ ഈ കോഓപ്പറേറ്റീവ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ടല്ലോ, ചെറിയ ചെറിയ തോതിൽ നമ്മുടെ തന്നെ നാട്ടിൻപുറങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ട്, മിൽക്ക് സൊസൈറ്റീസ് ഉണ്ട്. അപ്പൊ അവർക്കാണ് അടുത്തത് വരുന്നത്. മെനി ഡിസ്ട്രിക്ട് ലെവൽ മിൽക്ക് cooperative unions established under Operation Flood program are running in loss and effort to rehabilitate them through CSS. Assistance to cooperative is also not effective in most cases. ഇത് ആക്ച്വലി ഇങ്ങനെ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നു അതിന് മുന്നേ വരെ. അതായത് ഡിസ്ട്രിക്ട് ലെവലിൽ ഒത്തിരി മിൽക്ക് കോപ്പറേറ്റീവ് യൂണിയൻസ് ഉണ്ട്. അത് ഓപ്പറേഷൻ ഫ്ലഡ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് തുടങ്ങിയാണ്. നമ്മൾ പറഞ്ഞു എത്രയോ ആയിരക്കണക്കിന് കോപ്പറേറ്റീവ്സ് ആണ് ഫോം ചെയ്തത്. അപ്പൊ അവിടെ ഇന്നത്തെ സമയത്ത് ഒരു സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ അവർ നഷ്ടത്തിലാണ് പോകുന്നത്. അപ്പൊ അവർക്ക് ആവശ്യത്തിനുള്ള ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി ഡ്യൂറിങ് ഓപ്പറേഷൻ ഫ്ലഡ് പ്രോഗ്രാം ഏകദേശം 265 ഡിസ്ട്രിക്ട്സ് ഔട്ട് ഓഫ് 500 ഡിസ്ട്രിക്ട്സ് വെർ കവേർഡ്. 500-ൽ 265 ഡിസ്ട്രിക്ട്സ് ആണ് ഓപ്പറേഷൻ ഫ്ലഡിൽ കവർ ചെയ്തതെങ്കിൽ ബാക്കിയുള്ളതിനെ കവർ ചെയ്യാൻ നമ്മൾ IDDP പ്രോഗ്രാം, ഇന്റഗ്രേറ്റഡ് അല്ലെങ്കിൽ ഇന്റൻസീവ് ഡയറി ഡെവലപ്മെന്റ് പ്രോജക്ട് പ്രോഗ്രാം നമ്മൾ എന്ത് ചെയ്തു, ഇംപ്ലിമെന്റ് ചെയ്തു. പക്ഷെ കുറെ പ്രോബ്ലംസ് കാരണം മിൽക്ക് യൂണിയൻസ് എന്ത് ചെയ്തു, ക്രിയേറ്റഡ് അണ്ടർ ബോത്ത് ഈ രണ്ട് പ്രോഗ്രാമിലും ഉണ്ടായി വന്ന മിൽക്ക് യൂണിയൻസ് അല്ലെങ്കിൽ കോപ്പറേറ്റീവ്സ് എന്ത് ചെയ്തു, നഷ്ടത്തിൽ പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്ത് ചെയ്തു, ഈ ഒരു സ്കീം കൊണ്ടുവന്നു. ഏതാണ് സ്കീം? അസിസ്റ്റൻസ് ടു കോപ്പറേറ്റീവ് സ്കീം. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിനാൻഷ്യലി അവർക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. സം ലോസ് മേക്കിംഗ് ഡിസ്ട്രിക്ട് മിൽക്ക് യൂണിയൻസ്, നഷ്ടത്തിലോടുന്ന ഡിസ്ട്രിക്ട് ലെവലിലുള്ള കോപ്പറേറ്റീവ്സിന് ആവശ്യത്തിനുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുക. അതാണ് മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ സ്കീം കൊടുക്കുന്ന മാച്ചിങ് ഗ്രാൻസ്, മാച്ചിങ് കോൺട്രിബ്യൂഷൻ ഓഫ് ഗ്രാൻസ് 50:50, അതായത് 50% സെൻട്രും 50% സ്റ്റേറ്റും കൊടുക്കും. അങ്ങനത്തെ രീതിയിലാണ് ഈ ഒരു സ്കീം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത് NDDB, നമ്മളെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് വഴിയാണ്. പിന്നെ ഇറ്റ്സ് പാർട്ട് റീഷെഡ്യൂൾ ലോൺസ്, വേവ് പീനൽ ഇൻട്രസ്റ്റ് ആൻഡ് ഫ്രീസ് ഇൻട്രസ്റ്റ് ഓൺ ഔട്ട്സ്റ്റാൻഡിങ് ലോൺസ്. അപ്പം ഇവർക്ക് ഈ ലോൺസും കാര്യങ്ങളും കൊടുക്കുക, എന്തെങ്കിലും ഇൻട്രസ്റ്റ് പലിശകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കുറവുകൾ വരുത്താൻ പറ്റുമെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഡിസിഷൻസ് എടുത്ത് അവർക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് ഈ ഒരു അസിസ്റ്റൻസ് ടു കോഓപ്പറേറ്റീവ് സ്കീമിന്
അവർ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത് സെൻട്രലിൽ മെയിനായിട്ട് സെൻട്രലി സ്പോൺസേർഡ് സ്കീം CSS സ്കീമാണ്. ഇനി അടുത്ത പ്രൊജക്ട് എന്ന് പറയുന്നത് നാഷണൽ പ്രൊജക്ട് ഫോർ കാറ്റിൽ ആൻഡ് ബഫല്ലോ ബ്രീഡിംഗ് NPCBB. എന്താണ് NPCBB? NPCBBന്റെ ഫുൾ ഫോം പഠിക്കുക, നാഷണൽ പ്രൊജക്ട് ഫോർ കാറ്റിൽ ആൻഡ് ബഫല്ലോ ബ്രീഡിംഗ് ആണ്. അപ്പൊ ഇതില് എന്താ ഇത് ഇംപ്ലിമെന്റ് ചെയ്തത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആനിമൽ ഹസ്ബൻഡറി ആൻഡ് ഡയറിയിങ് ആണ്. എന്തിനു വേണ്ടിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റിൽ ആൻഡ് ബഫല്ലോ ബ്രീഡിംഗ് ഓപ്പറേഷൻസ് ഇൻ ദ കൺട്രി, രാജ്യത്തെ കാറ്റിലും ബഫല്ലോ ബ്രീഡിങ്ങിനെയും എന്താ കുറച്ച് മാറ്റം വരുത്താനായിട്ട്, റീസ്ട്രക്ചർ ചെയ്യാൻ അല്ലെങ്കിൽ അതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, ഇവര് മെയിൻ ആയിട്ട് ഈ ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നത്. പ്രൊജക്ട് എന്ന് പറയുന്നത് ഒരു 10 വർഷ കാലയളവിൽ വേണ്ടി എന്താണ് സ്പ്രെഡായി കിടക്കുന്നതാണ്. പ്രൊജക്ട് ഒരു ഓവർ 10-year പീരീഡ്. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡിംഗ് ഓപ്പറേഷൻസിനെ ബെറ്റർ ആക്കുക എന്നുള്ളതാണ്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ എടുക്കാൻ പോകുന്ന സ്റ്റെപ്സ് വാസ്റ്റ്ലി ഇംപ്രൂവ്ഡ് artificial insemination network delivering aid to farmers at doorstep and it will strategically position bulls for natural service. മെയിൻ ആയിട്ട് ഇവർ ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ സർവീസ് ചെയ്യുക, അത് ഫാർമേഴ്സിന് അവരുടെ ഡോർ സ്റ്റെപ്പിൽ തന്നെ, അതായത് ഫാർമേഴ്സിന് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷന് വേണ്ടിയിട്ട് ആ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഇനി ഓരോരുത്തരും ചെല്ലേണ്ട ആവശ്യമില്ല, അത് അവരുടെ ഡോർ സ്റ്റെപ്പിൽ തന്നെ അവൈലബിൾ ആക്കി കൊടുക്കേണ്ട ഒരു ഇതാണ് ഒരു എയിമാണ് ഈ പ്രോജക്റ്റിലുള്ളത്. പിന്നെ ഇറ്റ് വിൽ സ്ട്രാറ്റജിക്കലി പൊസിഷൻ ബുൾസ് ഫോർ നാച്ചുറൽ സർവീസ്. അതുപോലെ തന്നെ അല്ലാത്ത സർവീസിനൊക്കെ വേണ്ടിയിട്ട് ബുൾസ് കാളകളെ സ്ട്രാറ്റജിക്കലി, അതായത് എവിടെയാണോ ആവശ്യം ആ രീതിയിൽ ആവശ്യം അനുസരിച്ച് നമ്മൾ ഓരോന്നും ചെയ്യുക. അതാണ് അവർ മെയിൻ ആയിട്ട് ബുൾസിനെയും കാറ്റിൽ ബ്രീഡിംഗ് ഓപ്പറേഷൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. അത് നമ്മൾ ആക്ച്വലി പഠിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഈ ഫുൾ ഫോം പഠിച്ചാൽ തന്നെ നമുക്കറിയാം, നാഷണൽ പ്രൊജക്ട് ഫോർ കാറ്റ് ആൻഡ് ബഫലോ ബ്രീഡിംഗ്. അപ്പൊ അവിടെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്ന് അപ്പൊ തന്നെ നിങ്ങൾ ഓർത്ത് വെക്കാം. ഇത് 2 ഫേസ് ആയിട്ടാണ് ആക്ച്വലി ഇംപ്ലിമെന്റ് ചെയ്തത്. ഫസ്റ്റ് ഫേസ് 2001 തൊട്ട് 5 വരെയും സെക്കൻഡ് ഫേസ് 2006 തൊട്ട് 11 വരെയാണ് ചെയ്തത്. ഏകദേശം ഒരു 10 വർഷം, 2001 തൊട്ട് 11 വരെ 10 വർഷ കാലയളവ് ഇത് ഉണ്ടായിരുന്നു. ഈ പ്രോജക്റ്റിന്റെ കീഴിൽ എന്താണ് 100% ഗ്രാന്റ് ഇവർ കൊടുക്കുകയുണ്ടായി, പ്രൊവൈഡഡ് ടു ദി സ്റ്റേറ്റ്സ് ഫോർ ടേക്കിംഗ് അപ്പ്. സ്റ്റേറ്റ് ഗവൺമെന്റിലേക്ക് 100% എയ്ഡും കൊടുക്കും. എന്തിനൊക്കെ വേണ്ടിയിട്ട്? സർവീസ്, ആവശ്യത്തിനുള്ള സർവീസ് കണ്ടക്ട് ചെയ്യാൻ, സെമിനാർ കണ്ടക്ട് ചെയ്യാൻ, സ്റ്റേറ്റ് അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ലെവലിൽ ആവശ്യത്തിനുള്ള ടെക്നോളജീസിന് കമ്പ്യൂട്ടറൈസേഷൻ നടത്താനായിട്ടും, പിന്നെ ട്രെയിനിങ് സെന്റേഴ്സ്, ബുൾ ഫാം ആൻഡ് സെമൻ ബാങ്ക് ഓർ സ്റ്റേഷൻസ്, ഇതിനൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഒത്തിരി സെന്റേഴ്സും സ്റ്റേഷൻസും ഒക്കെ ഉണ്ടാക്കാനായിട്ട്, അതായത് ഡയറി ഫാമിങ്ങിൽ അസോസിയേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ട്രെയിനിങ്സ് കൊടുക്കുന്ന സെന്റർ, ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ഇട്ട് ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സിമൻ കീപ്പ് ചെയ്യുന്ന ബാങ്ക് അല്ലെങ്കിൽ സ്റ്റേഷൻസ്, ഇതിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ലിക്വിഡ് നൈട്രജൻ സ്റ്റോറേജ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട്. അതായത് നമ്മൾ ഈ ലിക്വിഡ് നൈട്രജൻ എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ചെയ്യുമ്പോൾ കാലിൽ നിന്ന് സിമൻ എടുത്ത് സൂക്ഷിക്കുന്നുണ്ട്. അതായത് നല്ല ക്വാളിറ്റി, നല്ല ജനറ്റിക് പൊട്ടൻഷ്യൽ ഉള്ള നല്ല ബ്രീഡിലുള്ള കാളകളുടെ ബുള്ളിന്റെ എന്താണ് സിമൻ കളക്ട് ചെയ്ത് അത് കൗവിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ചീത്തായി പോകും, കേടായി പോകാതിരിക്കാനായിട്ട് ഇവര് വളരെ ഒരു കോൾഡ് ടെമ്പറേച്ചറിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ആ ഒരു ടെമ്പറേച്ചർ, താഴ്ന്ന ഒരു താപനില അവർ മെയിൻറ്റെയിൻ ചെയ്യാൻ, അത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലിക്വിഡ് നൈട്രജൻ യൂസ് ചെയ്യുന്നത്. ഇതിന് ലിക്വിഡ് നൈട്രജൻ എന്ന് പറഞ്ഞാൽ വളരെ ഒരു താഴ്ന്ന ടെമ്പറേച്ചറിൽ ഇരിക്കുന്ന ഒരു കെമിക്കലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിമന്റിനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ അതാണ് ലിക്വിഡ് നൈട്രജന്റെ യൂസ്. അപ്പൊ അതിനെ ഇംപ്രൂവ് ചെയ്യുക, പ്രൊഫഷണൽസിനെ ട്രെയിൻ ചെയ്യുക, പിന്നെ എസ്റ്റാബ്ലിഷ് ഓഫ് ബ്രീഡേഴ്സ് അസോസിയേഷൻ ആൻഡ് പ്രോജനി ടെസ്റ്റിംഗ് പ്രോഗ്രാം. പ്രോജനി ടെസ്റ്റിംഗ് നമ്മൾ മുന്നേ പറഞ്ഞു. ആ പ്രോജനി ടെസ്റ്റിംഗ് പ്രോഗ്രാം ചെയ്യുക, ബ്രീഡേഴ്സിന്റെ അസോസിയേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക, പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷന് ട്രെയിനിങ് കൊടുക്കുക, ഫാർമേഴ്സിന് അല്ലാത്ത വേറെ എന്തെങ്കിലും ട്രെയിനിങ്സ് ആവശ്യമുണ്ടെങ്കിൽ അത് കൊടുക്കുക, പിന്നെ സ്റ്റാറ്റിക് ടു മൊബൈൽ AI സെന്റേഴ്സ്. ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ സെന്റേഴ്സ് എന്ന് പറയുന്നത് പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം ഒരു ഓർഗനൈസേഷൻ പോലെ നിലകൊള്ളുന്നതാവും. അത് മൊബൈൽ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ഡോർ സ്റ്റെപ്പിൽ കൊണ്ടുവന്ന് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം വരണം. ആ ഒരു മൊബൈൽ അത് മൂവ് ചെയ്ത് ഇവർക്ക് എവിടെ വേണോ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന രീതിയിലാക്കണം. പിന്നെ പർച്ചേസ് ഓഫ് ഈ പ്രൈവറ്റ് ആയിട്ട് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇത് ഗവൺമെന്റ് കീഴിലല്ല, അല്ലാതെ ചെയ്യുന്നതാണ്. അപ്പൊ അവർക്ക് ആവശ്യമുള്ള എക്യുപ്മെന്റ്സ് പർച്ചേസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതിനെല്ലാത്തിനും 100% ഗ്രാന്റ് എയ്ഡാണ് ആര് കൊടുക്കുന്നത്, സെന്റർ സ്റ്റേറ്റിലേക്ക് കൊടുക്കുന്നത് ഈ ഒരു പ്രോഗ്രാമിന്റെ കീഴിലായിട്ട്. അപ്പോൾ അത് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ്. ആക്ച്വലി ഇനിയും ഉണ്ട്.
ഇനിയും പോയിന്റ്സ് ഉണ്ട്. ടേപ്പറിംഗ് ഗ്രാൻഡ് ഫോർ പ്രൈവറ്റ് ആയിട്ട് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ചെയ്യുന്നവർക്ക് ആവശ്യമുള്ള ഗ്രാൻഡ്സ് കൊടുക്കുക, പുതിയ ബുൾസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എക്സ്റ്റൻഷൻ പ്രോഗ്രാം ആൻഡ് ഫാർമർ ട്രെയിനിങ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞു നേരത്തെ, ട്രെയിനിങ്ങിന്റെ കാര്യമൊക്കെ. പിന്നെ എക്യുപ്മെന്റ് ഫോർ ഇതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ വർക്കേഴ്സിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും കൊടുക്കുക. ആ നെറ്റ്വർക്ക്സ് ഇംപ്രൂവ് ചെയ്യുക. മാനേജീരിയൽ ഗ്രാൻഡ് സ്റ്റേറ്റ് ഇംപ്ലിമെന്റിംഗ് ഏജൻസി, സ്റ്റേറ്റ് ഇതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ഏജൻസി ഉണ്ടാവും, അവർക്ക് മാനേജ് ചെയ്യാനുള്ള ഒരു ഗ്രാന്റ് കൊടുക്കുക. ഇതെല്ലാം ആരാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? സെന്റർ ആണ് സ്റ്റേറ്റിനായിട്ട് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഒരു സെന്റർ ലെവലിലുള്ള സ്കീം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവര് ഡയറി ഫാമിംഗ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന കുറെ പ്രോജക്ട്സ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻസെന്റീവ്സ് ഓർ സ്കീംസ് ഫോർ ഫാർമർ യൂത്ത് ആൻഡ് ഓൺടർപ്രണേഴ്സ്. അപ്പോൾ ഫാമേഴ്സ്, കൃഷിക്കാർക്ക് അല്ലെങ്കിൽ യുവാക്കൾക്ക് അല്ലെങ്കിൽ ഓൺടർപ്രണേഴ്സ്, അതായത് സ്വന്തമായിട്ട് ഒരു സംരംഭം തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്ക്, അവർക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? ഇൻസെന്റീവ്സ് കൊടുക്കുക, എന്തെങ്കിലും സപ്പോർട്ട്, ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ടുള്ളൊരു സ്കീമാണ് ഡയറി ഓർ പോൾട്രി വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്താണ് ഡയറി ഓർ പോൾട്രി വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട്? ഇതിലെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, small rural producers scattered all over the country, accounting for about 70% of production, characterize milk production in India. ഇന്ത്യയിൽ 70% മിൽക്ക് പ്രൊഡക്ഷനും എവിടെയാണ്? സ്മോൾ റൂറൽ പ്രൊഡ്യൂസേഴ്സിലായിട്ട് ഇന്ത്യ ഉടനീളം കിടപ്പുണ്ട്. അതിൽ നമ്മളറിയാം മിൽക്ക് പ്രൊഡക്ഷൻ 70% റൂറൽ ഏരിയാസിലാണ്. പക്ഷെ ഇന്ത്യയിൽ എ ഫാർ ലാർജർ പ്രൊപ്പോർഷൻ ഓഫ് മിൽക്ക് ഈസ് കണ്ടിന്യൂ ടു ബി ഹാൻഡിൽ അൺഓർഗനൈസ്ഡ് സെക്ടർ. നമ്മൾ ഈ റൂറൽ ഏരിയാസിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നുമാണ് ഈ ആക്ച്വലി മിൽക്ക് പ്രൊഡക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചർ എന്തില്ല? ഇന്ത്യയിൽ മിൽക്ക് പ്രൊഡക്ഷൻ ആയിട്ട് ഇല്ല. അപ്പോൾ ഒരു ലാർജർ പ്രൊപ്പോർഷൻ ഓഫ് മിൽക്ക് ഒരു അൺഓർഗനൈസ്ഡ് സെക്ടറിലാണ് ചെയ്യുന്നത്. ഏകദേശം 85% ചെറിയ പ്രോസസ്സേഴ്സും മാനുഫാക്ചറേഴ്സ് ഓഫ് ഇൻഡിജിനസ് മിൽക്ക് പ്രൊഡക്ട്സ്, എല്ലാവരും കുഞ്ഞു കുഞ്ഞു സംരംഭങ്ങളായിട്ടാണ് നടക്കുന്നത്. ആക്ച്വലി ഒരു വലിയ തോതിൽ ഒരു എന്താ പാല് കളക്ട് ചെയ്ത് അതിൽ നിന്ന് പ്രൊഡക്ട്സ് ഉണ്ടാക്കി ഒരു മാസീവ് ലെവലിൽ, ഒരു വലിയ ലെവലിൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. എല്ലാം കുഞ്ഞു കുഞ്ഞു സംരംഭങ്ങളായിട്ടാണ് കൂടുതലും ഇന്ത്യയിൽ കാണുന്നത്. പക്ഷെ മെയിൻ കണ്ടൻഷൻ ഇൻ ദ അൺഓർഗനൈസ്ഡ് സെക്ടർ ഇസ് ക്വാളിറ്റി വിച്ച് ക്രിയേറ്റ്സ് എ സീരിയസ് ത്രെറ്റ് ടു ഹ്യൂമൻ ഹെൽത്ത്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പം എന്താണ്, ക്വാളിറ്റിക്ക് പലപ്പോഴും എന്ത് ചെയ്യും, ഒരു കോംപ്രമൈസ് വരുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അത് മനുഷ്യന്റെ ആരോഗ്യത്തിനെ ഒത്തിരി ബാധിക്കുന്നുണ്ട്. അപ്പൊ അത് അവരെന്ത് ചെയ്യുന്നുണ്ട്, മാക്സിമം കുറയ്ക്കാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു കുറച്ചുകൂടി ഒരു മാനേജറിയൽ ലെവലിൽ ഇതിനെ ബെറ്റർ ആക്കാനായിട്ട് നോക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എന്താണ് ഒരു സെൻട്രലൈസ്ഡ്, ഈ അവിടെ ഇവിടെ ഇങ്ങനെ നമ്മൾ ഈ വില്ലേജസിലായിട്ട് ഈ മിൽക്ക് പ്രൊഡക്ഷൻ നടക്കുന്നത് കുറച്ചുകൂടെ ഒന്ന് യൂണിഫൈ ചെയ്ത്, കുറച്ചുകൂടെ ഒരു നിയമപരമായിട്ടും കുറച്ചുകൂടെ മാനേജീരിയൽ സപ്പോർട്ട് കൊടുത്ത് ഇതിനെ ബെറ്റർ ആക്കുക എന്നുള്ളതാണ് ഈ ഒരു ഫണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയാണ് ഇത് കൊണ്ടുവന്നത്. 10th പ്ലാനിൽ എന്താണ് കൊടുക്കുന്നത്? ഡയറി സെക്ടറിൽ മോഡേണൈസേഷന്, സെറ്റിംഗ് അപ്പ് ഓഫ് ആവശ്യമുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ഒരു ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്കീം കൊണ്ട്, ഈ ഒരു ഫണ്ട് കൊണ്ട് ഇവർ ഉദ്ദേശിച്ചത്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ. ഇനി ദ ഇന്റർവെൻഷൻസ് ത്രൂ ദ സ്കീം ഇൻവോൾവ് ജനറേഷൻ ഓഫ് സെൽഫ് എംപ്ലോയ്മെന്റ്, പ്രൊവൈഡിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ടു അൺഓർഗനൈസ്ഡ് സെക്ടർ ഫോർ മേക്കിംഗ് ഇംപ്രൂവ്മെന്റ് ഇൻ ക്വാളിറ്റി റിസൾട്ടിംഗ് ഇൻ ഫുഡ് സേഫ്റ്റി. It will help in bringing a significant portion of unorganized sector in the ambit of organized sector and will result in increasing കമേഴ്ഷ്യൽ വാല്യൂ. ഇപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഓർത്താൽ മതി. ഡയറി ഡെവലപ്മെന്റ് പോൾട്രി ക്യാപിറ്റൽ ഫണ്ട് എന്ന് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്? ഫാർമേഴ്സ്, യൂത്ത് ആൻഡ് ഓൺടർപ്രണേഴ്സിന് വേണ്ടിയിട്ടുള്ള ഇൻസെന്റീവ് സ്കീമാണെന്ന് പറഞ്ഞു. ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ക്വാളിറ്റി ഓഫ് മിൽക്ക് ബെറ്റർ ആക്കുക, ക്വാളിറ്റി ഓഫ് മിൽക്ക് ടു കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിലേക്ക് എത്തുമ്പോൾ എന്താണ്, ക്വാളിറ്റി ഓഫ് മിൽക്കിന് ഒരു കുറവും വരാത്ത രീതിയിൽ മാനേജീരിയൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഫാമിംഗ് ചെയ്യും, പക്ഷെ ഒരു മാനേജീരിയൽ ലെവലിൽ ഇൻ ഇംപ്രൊവൈസ്ഡ് കുറച്ചുകൂടി ടെക്നീക്സ് അല്ലെങ്കിൽ കുറച്ചുകൂടി സംവിധാനങ്ങൾ കൊണ്ടുവരികയാണ് മെയിൻ ആയിട്ട് ഇത് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്ന ഫാമേഴ്സ്, യൂത്ത് ആൻഡ് ഓൺടർപ്രണേഴ്സ്, ഇവർക്ക് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഡയറി പോൾട്രി വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടിൽ പറയുന്നത്. അടുത്തത് ലൈഫ് സ്റ്റോക്ക് ഇൻഷുറൻസ് സ്കീമാണ്. ലൈഫ് സ്റ്റോക്ക് ഇൻഷുറൻസ് സ്കീമിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതും ഡിപ്പാർട്ട്മെന്റ് ഓഫ് അനിമൽ ഹസ്ബൻഡറി, മറ്റത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആയിട്ട് പറഞ്ഞെങ്കിൽ ഇത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് അനിമൽ ഹസ്ബൻഡറി ഡയറിങ് ആണ് കൊണ്ടുവന്നത് ആസ് എ സെൻട്രലി സ്പോൺസർഡ് സ്കീം. ഇൻഡയറക്ട്ലി പറഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ തന്നെയാണ്, സ്റ്റേറ്റ് ലെവലിൽ അല്ല. അപ്പോൾ ഇത് ലൈഫ് സ്റ്റോക്ക് ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് 2005-6 കാലഘട്ടത്തിൽ വന്നതാണ്. ഇത് എന്തിനാണ് ഇങ്ങനെ ഒരു സ്കീം കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
to protect farmers and landless labor against losses which they have to incur resulting in untimely death of livestock. ഇപ്പം ചിലപ്പോഴൊക്കെ ഈ പാവപ്പെട്ട ഫാമേഴ്സ് കൃഷിക്കാർക്ക് അല്ലെങ്കിൽ ഈ സ്വന്തമായിട്ട് വസ്തുവൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ അവരെന്ത് ചെയ്യും? നഷ്ടത്തിലായി പോകാൻ ചാൻസ് ഉണ്ട്. അതിന്റെ മെയിൻ റീസൺ തന്നെ ഇവരുടെ ആകെയുള്ള ഒരു വരുമാനം എന്ന് പറയുന്നത് ഈ കന്നുകാലികളൊക്കെ ആയിരിക്കും. അപ്പൊ ഈ കന്നുകാലികൾ ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്ന് മരിക്കുക, എന്തെങ്കിലും പ്രശ്നം കാരണം അവർക്കത് നഷ്ടം വരികയാണെങ്കിൽ ആ സമയത്ത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ഒരു ലൈഫ് സ്റ്റോക്കിന് ഇൻഷുറൻസ് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ലൈഫ് സ്റ്റോക്ക് ഇൻഷുറൻസ് സ്കീം എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി ഫാമേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഗവൺമെന്റിന് ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് അത്രയും ഒരു എഡ്യൂക്കേഷന്റെ ലെവൽ ഓഫ് നോളജേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ടു പെർസ്യൂ ദ ഫാമേഴ്സ് ടു ഗോ ഇൻ ഫോർ genetic upgradation of their cattle through cross breeding or acquisition of high yielding milk animals unless sufficient incentive is provided by way of insuring them against losses caused by death of these animals. അപ്പോൾ ഇങ്ങനത്തെ ഡെത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഹൈ yielding ആയിട്ടുള്ള അവർക്ക് കൂടുതൽ പ്രോഫിറ്റ് തരുന്ന രീതിയിലുള്ള അനിമൽസിനെ കൊണ്ട് ഫാമിംഗ് ചെയ്യുക. പക്ഷെ അങ്ങനെ ചെയ്യാൻ അവരെ കൺവിൻസ് ചെയ്യണമെങ്കിൽ തന്നെ അതിനെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവരുടെ ആകെയുള്ള ഒരു വരുമാനമാണ് അവർക്ക് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ അനിമൽസിനുള്ള ഒരു ഇൻഷുറൻസ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ലൈഫ് സ്റ്റോക്ക് ഇൻഷുറൻസ് സ്കീമുമായിട്ട് അവർ ഉദ്ദേശിച്ചത്. മെയിൻ ആയിട്ട് ഫാമേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉള്ള ഒരു ഒബ്ജക്റ്റീവ് കൊണ്ടാണ് ഈ ഒരു സ്കീം മുന്നോട്ട് കൊണ്ടുവന്നത്. ഇത് കൂടാഞ്ഞിട്ട് വേറെ സ്കീംസ് ഉണ്ട്. ബിസൈഡ്സ് മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചർ സ്കീംസ് റിലേറ്റിംഗ് ടു ഡയറിങ് ആർ ബീങ് ഇംപ്ലിമെന്റഡ് ബൈ അതർ മിനിസ്ട്രീസ്. അതായത് മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചർ അല്ലെങ്കിൽ നമ്മുടെ ഡയറി ആനിമൽ ഹസ്ബൻഡറി മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചർ, അതായത് നമ്മളിപ്പോ ഇവിടെ പറഞ്ഞത് തൊട്ടു മുന്നേ പറഞ്ഞ സ്കീം എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആനിമൽ ഹസ്ബൻഡറി ആൻഡ് ഡയറിംഗ് ആണ്. അപ്പൊ ഇതൊക്കെ മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചറിന്റെ കീഴിലാണ് വരുന്നത്. അപ്പൊ മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചർ പോയിട്ട് ബാക്കി വേറെ മിനിസ്ട്രീസ് ഉണ്ട് ഇതുപോലത്തെ ഡയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള സ്കീംസ് കൊണ്ടുവരുന്നത്. അതായത് മിനിസ്ട്രി ഓഫ് ഫുഡ് പ്രോസസിംഗ് ഇൻഡസ്ട്രി, ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി, മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റ്. അപ്പൊ ഇതിന്റെ ഭാഗങ്ങളായിട്ടും എന്ത് ചെയ്യാറുണ്ട്? പലപ്പോഴും ഡയറി സ്കീംസ് വരാറുണ്ട്. 10ാമത്തെ പ്ലാനിൽ മിനിസ്ട്രി ഓഫ് ഫുഡ് പ്രോസസിംഗ് ഇൻഡസ്ട്രീസ് MOFPI അവരെന്ത് ചെയ്തു? ഹാഡ് ബിൻ ഓപ്പറേറ്റിംഗ് മെനി സ്കീംസ് ഫോർ ഡെവലപ്മെന്റ് ഓഫ് ഫുഡ് പ്രോസസിംഗ് സെക്ടർ ഇൻ വിച്ച് ഇന്റർ alia includes setting up or expansion of modernization of food processing industries covering all segments. അപ്പം 10ാമത്തെ പ്ലാനില് മിനിസ്ട്രി ഓഫ് ഫുഡ് പ്രോസസിംഗ് ഇൻഡസ്ട്രീസ് MOFPI ഇവര് ജനറലി എന്താ ചെയ്യുക? ഫുഡ് പ്രോസസ്സിംഗിൽ എന്തെങ്കിലും ഡെവലപ്മെന്റ് കൊണ്ടുവരാനാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവർ കൊണ്ടുവന്ന ഒരു പുതിയ സ്കീമാണ് സെറ്റിംഗ് അപ്പ് എക്സ്പാൻഷൻ ഓർ മോഡേണൈസേഷൻ ഓഫ് ഫുഡ് പ്രോസസിംഗ് ഇൻഡസ്ട്രീസ്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, മിൽക്ക് പ്രോഡക്റ്റ്, പോൾട്രി, ഫിഷറി എല്ലാം, അതായത് വെജിറ്റബിൾസ് തൊട്ട് വെജിറ്റേറിയൻ ടു നോൺ വെജിറ്റേറിയനിൽ വരുന്ന എല്ലാ പ്രോഡക്ട്സിന്റെയും ഫുഡ് പ്രോസസിംഗിന്റെ ഇൻഡസ്ട്രീസ് സെറ്റ് ചെയ്യാനും അതിനെ വലുതാക്കാനും മോഡേണൈസ് ചെയ്യാനുമായിട്ടുള്ള ഒരു സ്കീം ഇവർ കൊണ്ടുവന്നു. 10th പ്ലാനിൽ MOFPI കൊണ്ടുവന്നു. അപ്പൊ അതിന്റെ ഒരു ഭാഗമാണ് മിൽക്ക് പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. അപ്പൊ അതും എന്താണ്? അപ്പൊ ഇൻഡയറക്ട്ലി എന്ത് ചെയ്യുന്നുണ്ട്? ഡയറി പ്രോസസ്സിനെ അഫക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്കീമാണ്. അതുപോലെ തന്നെ 10th പ്ലാൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി 2002 to 2007 കാലഘട്ടത്തിലാണ്. ആ സമയത്ത് ഈ സ്കീംസ് എന്ത് ചെയ്തു? മേർജ് ചെയ്ത് ഒരു മാക്രോ ലെവൽ സ്കീം ഫോർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മോൾ ആൻഡ് മീഡിയം സ്കെയിൽ യൂണിറ്റ്സിന്, അതായത് എല്ലാം ചെറിയ ചെറിയ യൂണിറ്റ്സ് ആയിട്ടാണല്ലോ നടക്കുന്നത്. അപ്പൊ ചെറിയ ലെവലിൽ ഇവർ എന്ത് ചെയ്യുക? മുന്നോട്ട് കൊണ്ടുവരിക. എന്നിട്ട് അവർക്ക് ഫെസിലിറ്റീസ് കൊടുക്കുക. കോൾഡ് സ്റ്റോറേജ്, വെയർ ഹൗസിംഗ്, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്, ലബോറട്ടറി, പവർ ആൻഡ് വാട്ടർ സപ്ലൈ, ഇവർക്ക് ആവശ്യമുള്ള എല്ലാ ഫെസിലിറ്റീസും എന്ത് ചെയ്യുക? കൊടുക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് ഈ സ്കീമുകളെല്ലാം എന്ത് ചെയ്തു? മേർജ് ചെയ്ത് ഒരു ഒറ്റ മാക്രോ ലെവൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്നൊരു രീതിയിൽ ഇവർ ചെയ്യുകയുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും ഒത്തിരി പ്ലാൻസ്. അങ്ങനെ ആ ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള ഒറ്റ പ്രോഗ്രാം വന്നപ്പം കുറെ ഫുഡ് പാർക്സ് ഇവരുണ്ടാക്കി. ഈ സ്കീമിന്റെ ഭാഗമായിട്ട് ഫുഡ് പാർക്സ് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. പിന്നെ പാക്കേജിംഗ് സെന്റർ ഓൺടർപ്രണേഴ്സ് വിൽ ഗെറ്റ് അസിസ്റ്റൻസ് അപ് ടു 25% ഓഫ് ടോട്ടൽ കോസ്റ്റ് ഓഫ് പ്ലാന്റ് ആൻഡ് മെഷീനറി, ടെക്നിക്കൽ സിവിൽ വർക്ക്സിന് 33%. അപ്പൊ മാക്സിമം ഒരു 2 കോടി വരെ ആൾക്കാർക്ക് കിട്ടും. അതായത് ഓൺടർപ്രണേഴ്സ്, ഇങ്ങനെ താല്പര്യം കാണിച്ചു വരുന്ന ഓൺടർപ്രണേഴ്സിന് പാക്കേജിംഗ് സെന്റേഴ്സ് അവർ വെക്കുവാണെങ്കിൽ അതിന്റെ പ്ലാന്റിന്റെ മെഷീനറിയുടെ 25% ആര് കൊടുക്കും? ഇവരുടെ ഗവൺമെന്റ് കൊടുക്കുമെന്നാണ്. പിന്നെ ടെക്നിക്കൽ സിവിൽ വർക്കിന് വേണ്ടിയിട്ട് 33%, അത്രയും ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ.
പിന്നെ ഇതെല്ലാം കൂടെ ചേർത്ത് എത്ര ചെലവായാലും 2,00,00,000 മേളിൽ കിട്ടത്തില്ല. മാക്സിമം ഒരു 2,00,00,000 ഒരു എമൗണ്ടിനകത്ത് ഇവർക്ക് ഇനി പാക്കേജിംഗ് സെന്റേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ അസിസ്റ്റൻസ് ഫോർ സ്റ്റേഷനറി ഓർ മൊബൈൽ പ്രീ കൂളിംഗ് സ്റ്റോറേജ്, റെഫ്രിജറേറ്റർ ട്രാൻസ്പോർട്ട് സിസ്റ്റം ആൻഡ് ഫ്രീസർ ക്യാബിനറ്റ്സ് അറ്റ് റീറ്റെയിൽ ഔട്ട്ലെറ്റ്. അതായത് ഫുഡ് പ്രോസസ്സ് ചെയ്തിട്ട് നമുക്കറിയാം ചിലതൊക്കെ കേടായി പോകും. അപ്പൊ കേടായി പോകാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യണം, ഒത്തിരി തണുപ്പിച്ചൊക്കെ ആയിരിക്കും നമ്മൾ പലപ്പോഴും മിൽക്ക് പ്രോഡക്ട്സ് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് സ്റ്റേഷനറി ആയിട്ടുള്ളതും അല്ലെങ്കിൽ നമുക്ക് കൊണ്ട് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രീ കൂളിംഗ് സ്റ്റോറേജ് അല്ലെങ്കിൽ റെഫ്രിജറേഷൻ സിസ്റ്റം, ഇതൊക്കെ ഇവർ എന്ത് ചെയ്യുക, പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുക. അതും ഈ സ്കീമിന്റെ ഒരു ഭാഗമായിരുന്നു. പിന്നെയുള്ളത് ടിഫാക് എന്ന് പറഞ്ഞിട്ട് ടെക്നോളജി ഇൻഫർമേഷൻ ഫോർകാസ്റ്റിംഗ് ആൻഡ് അസസ്മെന്റ് കൗൺസിൽ. ഇതും ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കീഴിൽ വരുന്നതാണ്. അവരും മെയിനായിട്ട് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷനും ഇംപ്രൂവ്മെന്റ് ഓഫ് മിൽക്ക് ക്വാളിറ്റിയും മിൽക്ക് ക്വാളിറ്റിയുടെയും ഇംപ്രൂവ്മെന്റിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഒരു കൈൻഡ് ഓഫ് ഒരു സ്കീമാണ് അവർ വർക്ക്. അപ്പൊ ഇങ്ങനെ കുറെ സ്കീംസ് ഇങ്ങനെ വരും. ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, നമ്മുടെ ഒരു ഡയറി ഫാമിങ്ങിന്റെ ഒരു അൾട്ടിമേറ്റ് നമ്മുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ക്ലീൻ മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുക, ഫാമേഴ്സിന് റൂറൽ ഏരിയസിൽ ആരാണോ ഡെവലപ്പ് ചെയ്യുന്നത് അവർക്ക് മാക്സിമം പ്രോഫിറ്റ് കിട്ടുക, കൺസ്യൂമേഴ്സിന് ക്വാളിറ്റി ഹെൽത്തി ആയിട്ടുള്ള മിൽക്ക് കിട്ടുക അല്ലെങ്കിൽ മിൽക്ക് പ്രോഡക്ട്സ് കിട്ടുക. ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ സ്കീംസ് വന്നുകൊണ്ടേയിരിക്കും. ഇനി ഇതിൽ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് Ministry of Rural Development assist in the formation of dairy cooperatives, especially women dairy cooperative through Science Technology Entrepreneurs Park STEP program. ഈ പേര് നോക്കി വെച്ചിരിക്കുക. സ്റ്റെപ്പ് പ്രോഗ്രാം വഴി മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റ് നമ്മൾ പറഞ്ഞ് ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് സെൻട്രലിന്റെ സ്കീമാണ്. ഇത് കൂടാതെ വേറെ മിനിസ്ട്രീസും ഇംപ്ലിമെന്റ് ചെയ്യുന്ന സ്കീമുകളാണ് ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരെണ്ണം മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റ് കൊണ്ടുവന്ന ഒരു സ്കീമാണ് സ്റ്റെപ്പ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ. അത് സ്ത്രീകൾക്ക് ഡയറി കോപ്പറേറ്റീവ്സിൽ മുന്നോട്ട് വരാനായിട്ടുള്ള ഒരു സ്കീമാണ്. അപ്പൊ ഇവിടെ അസിസ്റ്റൻസ് എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ ഓഫ് മിൽക്ക് ചില്ലിംഗ് സെന്റേഴ്സ്, ഇതിനും അസിസ്റ്റൻസ് കൊടുക്കും. അപ്പൊ നമ്മളിപ്പം മറ്റ് മിനിസ്ട്രീസിൽ നിന്ന് മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റിന്റെ ഒരു സ്കീം നോക്കി, പിന്നെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഒരു സ്കീം കണ്ടു, പിന്നെയുള്ളത് മിനിസ്ട്രി ഓഫ് ഫുഡ് പ്രോസസിംഗ് ഇൻഡസ്ട്രീസിനെയാണ്. അപ്പൊ ഇങ്ങനെ പല പല ഡിപ്പാർട്ട്മെന്റ്സ് അല്ലെങ്കിൽ പല പല മിനിസ്ട്രീസ് എന്ത് ചെയ്യും, സ്കീംസ് ഇറക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചർ തന്നെ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡയറിങ് ആൻഡ് ആനിമൽ ഹസ്ബൻഡറി തന്നെ ഇങ്ങനത്തെ സ്കീംസ് ഇറക്കണമെന്ന് ഇല്ല. അപ്പൊ അതും മാറിക്കൊണ്ടേയിരിക്കാം. സോ അതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഒരു ഡയറി ഡെവലപ്മെന്റ് ഇൻ കേരള എന്നൊരു കൺസെപ്റ്റ് നമുക്ക് ആക്ച്വലി ഓപ്പറേഷൻ ഫ്ലഡ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇപ്പൊ കവർ ചെയ്ത് കഴിഞ്ഞു.